ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷമുള്ള എൻ്റെ ഈ യാത്ര അവളെ കാണാൻ വേണ്ടിയാണ്. എൻ്റെ കളിക്കൂട്ടുകാരിയെ, എൻ്റെ നീതു. പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പഠിച്ചതും ജോലി ചെയ്തതും മറ്റൊരു നാട്ടിലായിരുന്നു. നീതു, നീ ഇന്നലെ എന്താ പള്ളി വരാത്തത്? വരാനിറങ്ങിയതാ, അച്ഛൻ വിട്ടില്ല. അച്ഛൻ എന്തൊക്കെയോ സംശയമുള്ളതുപോലെ. എടി, അടുത്ത ആഴ്ച എനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. പിന്നെ എന്ന് ലീവ് കിട്ടുമെന്നോ എന്ന് കാണാൻ കഴിയുമോന്നോ അറിയില്ല. കാണാതിരുന്ന നീ വിഷമിക്കോ? എന്തിന്? എവിടെയായിരുന്നാലും നമ്മളൊന്നല്ലേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? എല്ലാ ഞായറാഴ്ചയും ഞാൻ ഷാജിയേട്ടൻ്റെ കടയിലെ കോയിൻ ബോക്സിൽ വിളിക്കാം, നീ വരണേ. ഏത് രോഗത്തിരുന്നാലും നമുക്ക് പരസ്പരം കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിലല്ലേ. ആ, ഇനി വരും കാലം അങ്ങനെ സംഭവിക്കായിരിക്കും. അല്ലെങ്കിൽ തന്നെ പരസ്പരം കണ്ണുകളടച്ച നമ്മൾ കാണുകയല്ലേ. ഇതൊക്കെയാണെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കുറ്റം കണ്ടെത്തുന്ന ശീലം അവൾക്കുണ്ടായിരുന്നു. തിരക്കിനിടയിൽ ചിലപ്പോൾ കത്തെഴുതാൻ മറന്നാലോ, അവളുടെ കത്തിന് ഒരു ദിവസം മറുപടി വൈകിയാലോ വല്ലാത്തൊരു കുറ്റപ്പെടുത്തലായിരിക്കും അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. അത് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ആ സ്നേഹക്കൂടുതൽ ഞാൻ പോലും അറിയാതെ എനിക്കൊരു ബുദ്ധിമുട്ടായി മാറി. ചിലപ്പോൾ എന്നോടൊപ്പം ജോലി ചെയ്യുന്ന ഇവളോട് തോന്നിയ പ്രണയമായിരിക്കാം അതിനുള്ള കാരണം. തിരയിലലിയും പ്രണയം നിൻ മിഴിയിലൊഴുകും കടലായി കാലമേ വീണ്ടുമെൻ സ്നേഹമാൻ ചില്ലമേ പൂവിടും നിന്റെ പാൽനിലാപ്പും ചിരി പാടും ശ്രുതിസുഖമേകി നീവരും തെളിയും നേഴുവർണ്ണവും മഴവിൽ ചന്തമേകുമേ തിരയിലലിയും പ്രണയം നിൻ മിഴിയിലൊഴുകും കടലാ. മേഘം നിന്റെ മാറിൽ ഒരു മാറി പെയ്തപ്പോൾ കുളിരണിയുമ്പോൾ ഒരു പുതപ്പായി ഞാൻ മധുരനീ നിമിഷമെന്നും മായാതെ ജീവനിൽ അഴക തൂകുമിടനാഴിയിൽ പ്രണയം നുകര പാടും ശ്രുതിസുഖമേകി നീവരും തെളിയും നേഴുവർണ്ണവും മഴവിൽ ചന്തമേകുമേ തിരയിലലിയും പ്രണയം നിൻ മിഴിയിലൊഴുകും കടലാ. അന്ന് ഇവളെ സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു നീതുവിനോട് ഞാൻ അങ്ങനെ പറഞ്ഞത്. എല്ലാ കാര്യത്തിലും കുറ്റം കണ്ടെത്തുന്ന നിന്നെ ഞാൻ വിവാഹം കഴിച്ചാലും നമുക്കധിക നാൾ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല. അതിനേക്കാളും നമുക്ക് നേരത്തെ പിരിയാം, അതാ നല്ലത്. അതൊരു ഒഴിവാക്കലായിരുന്നു.
അവൾ മൗനം പാലിച്ചതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ചിലപ്പോൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ അവളും ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഒടുവിൽ ഈ നാട്ടിലേക്ക് ഇന്നൊരു മടങ്ങി വരവില്ല എന്നും പറഞ്ഞ് ഞാൻ യാത്രയായി. അവിടെയും അവൾ മൗനം പാലിക്കുകയായിരുന്നു. ഇവൾക്കെന്തു പറ്റി? ശരിക്കും ഇവൾക്കെന്നെ ഇഷ്ടമില്ലായിരുന്നു, അറിയില്ല. അതിൽ പിന്നെ ഈ നാട്ടിലേക്ക് ഞാൻ വന്നതേയില്ല. അവളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുമില്ല. ഇവളെയും വിവാഹം കഴിച്ച് മുംബൈ എന്ന മഹാനഗരത്തിൻ്റെ തിരക്കുകളിൽ ഒരാളായി ഞാനും മാറി. ഒടുവിൽ 6 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം കുഞ്ഞിനെ എനിക്ക് സമ്മാനിച്ച് നിറമുള്ള മറ്റൊരു ജീവിതം തേടി അവൾ എന്നിൽ നിന്നും പടിയിറങ്ങി പോയി. ഒന്നും മിണ്ടാതെ എന്നിൽ നിന്നെങ്ങോ മറഞ്ഞു പോയൊരു തിങ്കൾ എൻ ജീവനേ നിന്നെ പുൽകുവാൻ ഇനിയാരിനിയാരിനിയാര് മിഴിക്കുമ്പിൽ തൻ മഞ്ജലിൽ ഏറി നീയൻ മൂക്കിൽ പക്ഷി പോൽ പറന്നുയരെ നീലചന്ദ്രനെ കൺകളിൽ കണ്ടുറങ്ങ ആരിരാരിരാരോ ആരോ ആരിരാരോ. ഇതിനിടയിൽ എപ്പോഴൊക്കെയോ ഒരു കാലത്ത് എൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഇവളെ ഞാൻ ഓർത്തു. പക്ഷേ ഒന്ന് വന്ന് കാണാനുള്ള ധൈര്യം പോലും എനിക്കില്ലായിരുന്നു. പിന്നെ എൻ്റെ മോളെ വളർത്തി നല്ല രീതിയിൽ പഠിപ്പിച്ച് വിവാഹം കഴിപ്പിച്ച് വിടാനുള്ള തിരക്കിലും. ഇന്നലെ ആയിരുന്നു ഏതൊരച്ഛനും സ്വപ്നം കാണുന്ന ആ ദിവസം, മകളുടെ വിവാഹം. നാട്ടിൽ എത്തിയ ഞാൻ അവളെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചു. അറിയില്ല അറിയില്ല. ഇവിടെ ആർക്കും അവളെ എന്നല്ല അവളുടെ വീട്ടുകാരെ പോലും അറിയില്ല. പിന്നെ മനസ്സിലേക്ക് ഓടി വന്നത് രാഘവേട്ടൻ്റെ ചായക്കടയായിരുന്നു. കൊഞ്ചും ചോലക്കുയിലേ പണ്ട് കളികൾ പറഞ്ഞതും കഥകൾ പറഞ്ഞതും ഇന്നും ഓർമ്മയിൽ തെളിയുന്നു. പണ്ട് കാത്തു നിന്ന വഴിയോരം പുൽനാമ്പിലൂർന്ന മഴ നീരിൽ നമ്മളൊന്നു ചേർന്നതും നനഞ്ഞതും കളി പഞ്ചി തുഴഞ്ഞു പോയതും മറക്കുവാനാകില്ലൊരിക്കലും മരിക്കുകില്ലീയോർമകൾ. തൊട്ടാവാടി കിളിയേ എൻ്റെ കൊഞ്ചും ചോലക്കുയിലേ പണ്ട് കളികൾ പറഞ്ഞതും കഥകൾ പറഞ്ഞതും ഇന്നും ഓർമ്മയിൽ തെളിയുന്നു. നീതു, മരണം വരെ നിന്നോടൊപ്പം ഞാനും എന്നോടൊപ്പം നീയും ഉണ്ടാകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ വിധി മറ്റൊന്ന്. ചില ഇഷ്ടങ്ങൾ അങ്ങനെയാണ് നഷ്ടപ്പെടാനുള്ളത്. ആ നഷ്ടങ്ങളിൽ മറ്റു നേട്ടങ്ങളുണ്ടാവും, അത് ഉറപ്പ്. നിന്നെ എനിക്ക് മറക്കാൻ കഴിയുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഓർക്കാതിരിക്കാൻ ശ്രമിക്കും. നീയും എന്നെ മറക്കണം, അല്ല മറക്കുമെന്നറിയാം. കണ്ണിലേക്കെടാ വിളക്കും
ഇരുളടിയും കനലണഞ്ഞ നാടുകൾ വീണ്ടും ഒന്നു കാണുമെന്നും തമ്മിലൊന്നു ചേരുമെന്നും കനവാകും കണ്ണുകളിൽ വിധിയെഴുതിയ വാക്കുപോ വിരഹം അതിനൊടുവിൽ ഹർഷം നിറമണിയുവതെന്നും പ്രണയം വിരഹം അതിനൊടുവിൽ ഹർഷം നിറമണിയുവതെന്നും പ്രണയം മറക്കുവാനാകില്ലൊരിക്കലും മരിക്കുകില്ലേയോർമകൾ തൊട്ടാവാടിക്കിളിയേ എന്റെ കൊഞ്ചും ചോലക്കുയിലേ പണ്ട് കളികൾ പറഞ്ഞതും കഥകൾ പറഞ്ഞതും ഇന്നും ഓർമ്മയിൽ തെളിയുന്നു പണ്ട് കാത്തു നിന്ന വഴിയോരം പുൽനാമ്പിലൂർന്ന മഴ നീരിൽ നമ്മളൊന്നു ചേർന്നതു നനഞ്ഞതും കളി പഞ്ചി തുഴഞ്ഞു പോയതും മറക്കുവാനാകില്ലൊരിക്കലും മരിക്കുകില്ലേയോർമകൾ തൊട്ടാവാടിക്കിളിയേ എന്റെ കൊഞ്ചും ചോലക്കുയിലേ പണ്ട് കളികൾ പറഞ്ഞതും കഥകൾ പറഞ്ഞതും ഇന്നും ഓർമ്മയിൽ തെളിയുന്നു. രാഘവട്ടനും ചായക്കിടയ്ക്കും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, പണ്ടത്തെ പോലെ തന്നെ. എനിക്ക് കട്ടം കൊണ്ടുവച്ച് തിരിഞ്ഞു നടക്കുന്ന രാഘവട്ടനെ കണ്ടപ്പോൾ മനസ്സിലായി രാഘവട്ടന് എന്നെ മനസ്സിലായിട്ടില്ലാന്ന്. ഞാൻ പരിചയം പുതുക്കാനും നിന്നില്ല. രാഘവട്ടനോട് നാട്ടിലെ കാര്യങ്ങൾ തിരക്കിയ കൂട്ടത്തിൽ ഒരല്പം വിറയലോടുകൂടി അവളുടെ കാര്യവും തിരക്കി. ആ പെണ്ണ് ഏതൊരു പയ്യനെ പ്രേമിച്ചു സാറേ. ഒടുവിൽ ഇന്നത്തെ പിള്ളേർ ഭാഷയെ പറഞ്ഞാ അവൻ അവളെ തേച്ചിട്ട് പോയി. അത് താങ്ങാൻ കഴിയാതെ ആവാം അവൾ ആത്മഹത്യ ചെയ്തത്. എന്നിൽ ഇടിവെട്ടേറ്റതുപോലെ തോന്നി. ചതിക്കപ്പെടുമ്പോ ഒരിക്കലും താങ്ങാൻ കഴിയില്ലല്ലോ സാറേ. ഈ ചോദ്യത്തിന് എനിക്കൊരു മറുപടി ഇല്ലായിരുന്നു. ലോകം തന്നെ തലകീഴായി മാറുന്ന ഒരവസ്ഥ. എന്നാലും ഞാൻ ചോദിച്ചു, ആ കുട്ടിയെ ആരാ ചതിച്ചതെന്ന്. അതറിയില്ല സാറേ, പക്ഷെ ആ കുട്ടി ഗർഭിണി ആയിരുന്നാ പറഞ്ഞു കേട്ടത്. എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ഞാൻ എടുത്തു ചോദിച്ചു, ഗർഭിണിയോ? ആ അപമാനം താങ്ങാൻ കഴിയാതെയാ അവളുടെ അച്ഛൻ അമ്മയെ നാടുവിട്ടു. നാട്ടുകാർ പറഞ്ഞതാണ്, സത്യമാവണമെന്നില്ല. ഞാൻ അവളുടെ ശരീരത്തിൽ പോലും തൊട്ടിട്ടില്ല. പലപ്പോഴും അങ്ങനെ ഒരാഗ്രഹം അവളോട് തോന്നിയിട്ടുണ്ടെങ്കിലും അതിനവൾ സമ്മതിച്ചിട്ടില്ലായിരുന്നു. എല്ലാം വിവാഹം കഴിഞ്ഞിട്ട് മതിയെന്നായിരുന്നു അവളുടെ അഭിപ്രായം. പണ്ട് ഞാൻ അവളോട് തമാശയ്ക്ക് ചോദിച്ച ഒരു കാര്യം ഓർമ്മയിലേക്ക് ഓടി വന്നു. ഡി, നിന്നെ ഞാൻ ഉപേക്ഷിച്ചാൽ നീ എന്ത് ചെയ്യും? അടുത്ത നിമിഷം വേറൊരാളെ പ്രണയിക്കും. ഓ, അപ്പൊ അത്രേ ഉള്ളു സ്നേഹം? പിന്നെ എന്നെ പിന്നെ കളഞ്ഞിട്ട് വേണം നിന്നെ ആലോചിച്ചോണ്ടി. എനിക്ക് വേറെ ജോലിയില്ലേ? എനിക്ക് ശേഷം അവൾ മറ്റാരോ പ്രണയിച്ചു, ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ. പാവം, വീണ്ടും ചതിക്കപ്പെട്ടപ്പോൾ താങ്ങാൻ കഴിഞ്ഞാണില്ല. എന്തായാലും ഞാൻ കാരണമല്ല അവൾ മരിച്ചതെന്ന് ഓർത്തപ്പോൾ മനസ്സിനൊരു സമാധാനം. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നൊമ്പരം ബാക്കിയാവുന്നു. അവസാനമായി അവൾ ഉറങ്ങുന്നിടമെങ്കിലും ഒന്ന് കാണണമെന്ന് തോന്നി. ഒരല്പം അലഞ്ഞെങ്കിലും അവൾ ഉറങ്ങുന്നിടം ഞാൻ കണ്ടെത്തി. അവൾക്കായി കരുതിയ പുഷ്പം സമർപ്പിക്കുന്നതിനിടയിലാണ് അഡേറ്റന്റെ ശ്രദ്ധയിൽ പെട്ടത്. നീതു, ജനനം 1973 മാർച്ച് 16, മരണം 1996 ഡിസംബർ 26. ആ ഡേറ്റ് എന്നിലെ സകല നിയന്ത്രണവും തെറ്റിച്ചു. 1000 പ്രാവശ്യം തിരിച്ച് മറിച്ച് ഞാനത് വായിച്ചു. വേദനയോട് ഞാൻ ഓർത്തു, 1996 ഡിസംബർ 25 ഒരു ക്രിസ്മസ് രാത്രിയായിരുന്നു ഞാൻ അവസാനമായി അവളെ വിട്ടുപിരിഞ്ഞത്. ഞാൻ ഈ നാട്ടിൽ നിന്നും പോയതിൻ്റെ പിറ്റെന്നാണ് അവൾ ആത്മഹത്യ ചെയ്തത്. അവളുടെ ആ വാക്കുകൾ എൻ്റെ കാതുകളിൽ മുഴങ്ങി.
നീ എന്നെ ഉപേക്ഷിച്ച് ഞാൻ മറ്റൊരാളെ പ്രണയിക്കുമെന്ന് പറഞ്ഞത് സത്യമാണ്. നിന്നെ കഴിഞ്ഞ് എനിക്ക് പ്രണയിക്കാൻ ഈ ലോകത്ത് മരണം മാത്രമേയുള്ളൂ. ഒരു വാക്ക് പോലും പറയാതെ വിട ചൊല്ലി നീ യാത്രയായി. ഒരു വാക്ക് പോലും പറയാതെ വിട ചൊല്ലി നീ യാത്രയായി. ഒരു വിളിക്കായേക്കയായി നീ കാത്തു നിന്നില്ലേ, മറുവിളിക്കായി കാതോർക്കാതിങ്ങകന്നു പോയി അറിയാതെ. ഒരു വാക്ക് പോലും പറയാതെ വിട ചൊല്ലി നീ യാത്രയായി. നെഞ്ചിലിട്ട് തീയൂതി പൊന്നണിഞ്ഞ സ്വപ്നങ്ങൾ കാണാൻ കണ്ണീർ മാത്രമായി. കാലം എത്ര പോയാലും കാത്തിരിക്കുമെന്നോർത്തു മൗനം മാത്രം ബാക്കിയായി. വിട പറഞ്ഞ നേരം ഇന്നും നെഞ്ചിൽ കനൽ തുള്ളിയായി. അറിയാതെ ഒരു വാക്ക് പോലും പറയാതെ വിട ചൊല്ലി നീ യാത്രയായി. ഒരു വിളിക്കായേക്കയായി നീ കാത്തു നിന്നില്ലേ, മറുവിളിക്കായി കാതോർക്കാതിങ്ങകന്നു പോയി. ഒരു വാക്ക് പോലും പറയാതെ വിട ചൊല്ലി നീ യാത്രയായി.